ഹായ് നമസ്കാരം ആമി എമ്മി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സിഞ്ചു. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിനോടനുബന്ധിച്ചുള്ള ചില ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് എക്സിബിഷൻ കണ്ടുകൊണ്ട് തന്നെ തുടങ്ങാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എക്സിബിഷനാണ്. ഒരു 2.5-3 മണിക്കൂറിൽ കണ്ടു തീർക്കേണ്ടത്ര സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ളതും പിന്നെ വിജ്ഞാനപ്രദമായിട്ടുള്ളതും പിന്നെ ഫുഡ്, ഡ്രസ്സസ്, നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാ തരം സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെ കാണുന്ന ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. കൂടെ ഒരു ബെല്ലൈക്കണും കൂടെ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്തിനാന്ന് വെച്ചാൽ പിന്നീട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞുകൊണ്ട് കാണാല്ലേ. പൂരത്തിനെ കുറിച്ച് തന്നെ ആവാം. മേടമാസത്തിലെ പൂരം നാളിലാണ് തൃശ്ശൂർ പൂരം. 7 ദിവസം മുമ്പ് നടക്കുന്ന കൊടിയേറ്റത്തോടു കൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് 4-ാം ദിവസം സാമ്പിൾ വെടിക്കെട്ട്. അതൊരു വൈകുന്നേരം 7 മണിയോട് കൂടിയാണ് തുടങ്ങുക. തൃശ്ശൂർ പൂരം വെടിക്കെട്ട് പുലർച്ചെയാണ് ഉണ്ടാവാറ്. പണ്ടൊക്കെ പാറമേക്കാവും തിരുവമ്പാടിയും തമ്മിലുള്ള മത്സര വെടിക്കെട്ടാണ് ഉണ്ടായിരുന്നത്. ഇന്നതൊക്കെ മാറിയിട്ട് സൗഹാർദ്ദപരമായിട്ടുള്ളതായി. 7-ാം ദിവസം പകൽപൂരം. വർണ്ണാഭമായ നയനമനോഹരമായ കണ്ണുകളെ ത്രസിപ്പിക്കുന്ന കുടമാറ്റമാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. പാറമേക്കാവ്, തിരുവമ്പാടി എന്നീ 2 വിഭാഗങ്ങളുടെ 15ഓളം വരുന്ന ആനകൾ ഇരു സൈഡിലും നിരന്ന് പല നിറത്തിലുള്ള കുടകൾ പ്രദർശിപ്പിക്കുന്നു. ഓരോ കുടമാറ്റവും മറ്റു വിഭാഗത്തിനുള്ള മറുപടി എന്നോണമാണ് കണക്കാക്കുന്നത്. തിരുവമ്പാടി ഭഗവതിയുടെ മഠത്തിൽ വരവ്, പഞ്ചവാദ്യ ഘോഷത്തോടെയുള്ള മഠത്തിൽ നിന്നും എഴുന്നള്ളിപ്പ്, പാറമേക്കാവ് അമ്മയുടെ പൂരം പുറപ്പാട്, ഇരു കൂട്ടരുടെയും തെക്കോട്ടിറക്കം, കൂടിക്കാഴ്ച, ഇതൊക്കെയും പൂരം നാളിലെ ചടങ്ങുകളാണ്. അവസാനം ഉപചാരം ചൊല്ലിപ്പിരിയൽ. പൂരത്തിനെ കുറിച്ച് പറയുമ്പോൾ മേളം വേണ്ടേ? ഏറ്റവും പ്രസിദ്ധമായ ഇലഞ്ഞിത്തറ മേളം. ഈ പാണ്ടിമേളം ഉത്ഭവിച്ചത് ഇലഞ്ഞിത്തറയിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു പ്രധാന ചടങ്ങാണ് പൂരവിളംബര ചടങ്ങ്. ഈ പ്രാവശ്യത്തെ പൂരവിളംബര ചടങ്ങ് എല്ലാവരും തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതായിരുന്നു. എന്താണെന്നല്ലേ? നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. കേരളത്തിലെ ഏറ്റവും വലിയ ലക്ഷണമൊത്ത ആനയാണ് രാമചന്ദ്രൻ. നെയ്തിലക്കാവിലമ്മയുടെ തിടമ്പേറ്റിക്കൊണ്ട് വടക്കുംനാഥനെ വലം വെച്ചു വരുന്ന രാമചന്ദ്രൻ തെക്കേ ഗോപുരനട തള്ളി തുറന്നു വരുന്നു. പൂരത്തിന് തുടക്കം കുറിക്കുന്നു. ഘടകപൂരങ്ങൾക്ക് വടക്കുംനാഥനെ വണങ്ങാനുള്ള അനുവാദം നൽകുന്നു എന്നാണ് ഈ ചടങ്ങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശക്തൻ തമ്പുരാന്റെ ഇഷ്ടദേവതകളിലൊന്നാണ് നെയ്തിലക്കാവിലമ്മ. തൃശ്ശൂർ പൂരത്തിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ രാജാ രാമവർമ്മ എന്ന ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചത്. 222ാമത്തെ പൂരമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അതായത് 1797 ആണ് ആദ്യത്തെ പൂരം നടന്നത്. അതിനു മുമ്പ് ആറാട്ടുപുഴ പൂരമായിരുന്നു ഏറ്റവും വലിയ പൂരം. അവിടെയുള്ള എല്ലാ ദേശക്കാരും തന്നെ ആറാട്ടുപുഴ പൂരത്തിന് പങ്കെടുത്തിരുന്നു. എന്നാൽ ഒരു തവണ ശക്തമായ കാറ്റും മഴയെ തുടർന്ന് ചില ദേശക്കാർക്ക് ആറാട്ടുപുഴ പൂരത്തിന് എത്താൻ കഴിഞ്ഞില്ല. നാടുവാഴി അവരെ ഭ്രഷ്ട് കൽപ്പിച്ചു. ഇതറിഞ്ഞ അന്നത്തെ കൊച്ചി മഹാരാജാവായ ശക്തൻ തമ്പുരാൻ വടക്കുംനാഥ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള 10 അമ്പലങ്ങളെ കൂട്ടി 2 വിഭാഗങ്ങളാക്കി. തിരുവമ്പാടി, കണിമംഗലം, ലല്ലൂർ, അയ്യന്തോലെ, നെയ്തിലക്കാവ് എന്ന ഒരു വിഭാഗവും
പാറമേക്കാവ്, കാരമുക്ക്, ചെമ്പുക്കാവ്, ചൂരക്കാട്ടുകാവ്, പനമുക്കംപള്ളി എന്ന മറ്റൊരു വിഭാഗവും. അങ്ങനെ തൃശ്ശൂർ പൂരത്തിന് തുടക്കമായി. ആറാട്ടുപുഴ പൂരം ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിലും പൂരങ്ങളുടെ പൂരമായി അറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരത്തിന് പങ്കെടുക്കുന്ന ദേശക്കാരൊന്നും തന്നെ ആറാട്ടുപുഴ പൂരത്തിന് പങ്കെടുക്കുന്നില്ല. ശക്തൻ തമ്പുരാൻ അന്ന് എങ്ങനെയാണോ പൂരം നടത്തിയിരുന്നത് അതേ രീതിയിൽ മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് ഇപ്പോഴും പൂരം ആഘോഷിക്കുന്നത്. ഓരോ വർഷം കൂടുന്തോറും അതിൻ്റെ പ്രൗഢി കൂടിക്കൊണ്ടിരിക്കുന്നു.
ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി യൂണിറ്റ് എന്നാണ് ഈ സംവിധാനത്തിന് പറയുന്നത്. തീപ്പൊള്ളലേറ്റവർ, ഷുഗർ ഉള്ളവർക്ക് ഒക്കെ മുറിവുണങ്ങാൻ കാലതാമസം പിടിക്കുമല്ലോ, അങ്ങനെയുള്ള കേസുകളൊക്കെ ഇതിലിങ്ങനെ കിടത്തിയിട്ടാണ് ഹൈ ലെവലിൽ ഓക്സിജൻ കടത്തിവിടും. അപ്പോൾ ബോഡിയിലുള്ള രക്തമെല്ലാം ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. കേരളത്തിൽ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ, ശ്രീചിത്ര, അമൃത എന്നീ 3 ഹോസ്പിറ്റലിൽ മാത്രമേ ഈ ഒരു സംവിധാനം ഇപ്പോഴുള്ളൂ. ഇതാദ്യമായി വന്നത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലാണ്. ഇതൊക്കെ ക്യാൻസർ ബാധിച്ച ഭാഗങ്ങളാണ് കേട്ടോ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇനി കാണുന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചാ ഘട്ടങ്ങളാണ്. നമ്മൾ ISROയുടെ സ്റ്റാളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ആളുകളെ സ്പേസിലേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് 2012ലാണ്. GSLV Mark 3 എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ക്രൂ മെമ്പേഴ്സിനെ കയറ്റുന്നത് ഇതിലാണ്. ഇത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ആ ബ്ലാക്ക് പോർഷൻ വരെ എന്തെങ്കിലും ഫെയിലിയർ ആയി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിൽ നോസിലുണ്ടായിരുന്നു. ശരി, ആ നോസിൽ ഫയർ ആയിട്ട് ഇവിടെ നിന്ന് ക്രൂവിനെ കൊണ്ട് ഇഞ്ചെക്ട് ചെയ്തങ്ങ് മാറും. ഇഞ്ചെക്ട് ചെയ്ത് മാറിയിട്ട് 2-3 സെക്കൻഡ് 2-3 കിലോമീറ്റർ ട്രാവൽ ചെയ്തതിന് ശേഷം അതിൻ്റെ അടിയിൽ ഓപ്പൺ ചെയ്തിട്ട് ക്രൂവിനെ താഴോട്ടിടുന്ന സമയത്ത് പാരഷൂട്ടിന് ഫാസ്റ്റ് കുറച്ചിട്ട് നമുക്ക് കടലിൽ ക്രൂവിനെ സേഫ് ആക്കാൻ പറ്റും. അതിനുവേണ്ടി
ഇത് സാമ്പിൾ വെടിക്കെട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.